ആകാംക്ഷയോടെ കാത്തിരുന്ന ക്രിസ്മസ് ദിനം ഇതാ ഒന്നും കൂടെ വന്നണിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ തിരുപ്പിറവിയുടെ വേഷത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു നിശബ്ദ മനുഷ്യൻ ജോസഫ്. ദേവമാതാവായി മറിയത്തെ തെരഞ്ഞെടുത്തതുപോലെ ദേവപുത്രന്റെ വളർത്തച്ഛനായി സ്വർഗം തെരഞ്ഞെടുത്തവൻ. താനുമായി വിവാഹവാഗ്ദാനം കഴിഞ്ഞിരിക്കുന്ന കന്യക ഗർഭിണിയാണെന്ന് അറിഞ്ഞ നിമിഷം ജോസഫിന്റെ ഹൃദയത്തിലെ വാൾക്കടന്നു. ആകുലതകളും ആശങ്കകളും അവന്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരിക്കുക. എന്നാൽ ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്താലും അവനോടുള്ള സമ്പൂർണ്ണ വിധേയത്വത്താലും തിരുമനസിനോട് പൂർണ്ണമായി സഹകരിക്കാനും ജോസഫ് തയ്യാറാവുന്നു. ദൈവത്തിന്റെ കാരണഹൃദയം സ്വന്തമാക്കി ഹൃദയത്തോടെ ഈശോയെ പാലിച്ചു വളർത്തിയവൻ. പിടിവാശുകളുടെയും സ്വാർത്ഥതകളുടെയും കൂടാരമായി മാറുന്ന നമുക്ക് ഈ തിരുപ്പിറവി ആഘോഷത്തിൽ നിശബ്ദതയിൽ ദൈവസ്വരത്തിനായി കാതോർത്ത ജോസഫിലേക്കൊന്ന് മിഴികൾ ഉയർത്താം. ആ വിശ്വാസത്തിന്റെയും എളിമയുടെയും ആത്മസമർപ്പണത്തിന്റെയും ഒരു അംശമെങ്കിലും നമ്മിൽ മുടപൊട്ടുവാനായി അവന്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. ജോസഫിന്റെ ഹൃദയത്തിൽ പിറവിയെടുത്തവനായ നമ്മുടെ ഹൃദയത്തിലും ഒന്ന് ജീവിക്കട്ടെ. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു.